ഹലോ, മനീഷ സിമ്പിൾ സ്റ്റൈൽ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, എൻ്റെ മുഖത്തൊക്കെ പിമ്പിൾസും ടാനും ഒക്കെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഒന്ന് ചെയ്ത് നോക്കിയായിരുന്നു. അത് സക്സസ് ആയി കഴിഞ്ഞപ്പോൾ അടുത്തത് ചെയ്യാൻ നേരം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന്. അധികം സാധനമൊന്നും വേണ്ട, നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന നിത്യോപ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനകത്ത് കൂടുതൽ എക്സ്പെൻസായിട്ട് ഒന്നുമില്ല. നമ്മൾ അടുക്കളയിൽ എന്നും ഡെയിലി യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ല, എന്ത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും യൂസ്ഫുള്ളാണ്. ചെയ്ത് നോക്കിയിട്ട് ഉറപ്പായിട്ടും വരണം. നമുക്കത് പോയാലോ, ചെയ്ത് നോക്കാം. നമുക്ക് ആദ്യമേ ഒരു പാൻ അടുപ്പേ വെച്ചിട്ട് മഞ്ഞൾപ്പൊടി വെച്ചിട്ട് ഒന്ന് ബ്രൗൺ ഷെയ്ഡ് ആവുന്നിടം വരെ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാവേ. പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോവല്ലേ. ലോ ഫ്ലെയിമിലിട്ട് തന്നെ കളർ മാറുന്നതനുസരിച്ച് എടുത്തോണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് 1 ടീസ്പൂൺ കടലമാവ്, 1 ടീസ്പൂൺ തൈര്, ബ്രൂ ഉണ്ടെങ്കിൽ ഓപ്ഷൻ മാത്രമാണ്, ബ്രൂ ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവേ. എന്നിട്ട് നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്യാം. ആദ്യമേ നമ്മൾ തൈരാണ് എടുക്കുന്നത്. തൈര് ഒഴിച്ചിട്ട് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യാം. ക്ലെൻസ് ചെയ്യുന്നത് എത്ര മിനിറ്റ് വേണേ, ഒരു 1 മിനിറ്റൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുത്തു കേട്ടോ. ക്ലെൻസ് ചെയ്യുന്ന പറഞ്ഞാൽ മുഖത്ത് അഴുക്കൊക്കെ ഒന്ന് നമുക്കൊന്ന് റിമൂവ് ചെയ്തിട്ട് പായ്ക്കിടുന്നതായിരിക്കും നല്ലത്. തൈരില്ലെങ്കിൽ നിങ്ങൾക്ക് സോപ്പ് വെച്ചോ ഫേസ് വാഷ് വെച്ചോ വാഷ് ചെയ്തിട്ട് ചെയ്യണം. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പായ്ക്ക് ഇടുവാണെങ്കിൽ തന്നെ നമ്മൾ പെട്ടെന്ന് നമ്മുടെ മുഖത്തെ അഴുക്കൊക്കെ വെച്ചിട്ടിട്ട് കഴിഞ്ഞാൽ ഒബ്സർവ് ആവുന്നത് നമ്മുടെ സ്കിന്നിലുള്ള ആദ്യത്തെ ഇത് നമ്മുടെ ഉള്ളിലേക്ക് പോകും, അഴുക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ക്ലെൻസ് ചെയ്ത് മുഖത്തെ അഴുക്കെല്ലാം കളഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കഴുത്തിൻ്റെ സൈഡ് ഒക്കെ ചെയ്ത് കുഴപ്പമില്ല കേട്ടോ. നല്ലോണം ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മുഖത്ത് അഴുക്കൊക്കെ ഒന്ന് പൊക്കോട്ടെ. അത് കഴിഞ്ഞ് വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇതുണ്ടോ, മുഖത്ത് അഴുക്ക് പോയപ്പോൾ തന്നെ ഒരു ഒരു വൃത്തിയുണ്ട്. നല്ലവണ്ണം ക്ലെൻസ് ചെയ്ത് അടുത്തായിട്ട് നമുക്ക് പായ്ക്കിട്ട് കൊടുക്കാവേ.